നമ്മുടെ വെള്ളച്ചാട്ടം ഇതാട്ടോ സൈഡിൽ നിന്ന്. ഇതാണ് സൈഡിൽ നിന്നുള്ള വ്യൂ. വരുന്നുണ്ടോ മുകളിൽ നിന്ന്? ഏറ്റവും ടോപ്പ് നിന്ന് ഇങ്ങനെ വരുന്നു കേട്ടോ. കണ്ടോ? ആയോടാ ഭയങ്കര ശക്തിയിലാണ് വെള്ളം വരുന്നേ. കാലെല്ലാം പോവാമോ? Hi friends, I'm Ashraf kannur. Welcome to my vlog. All Kerala trip exploring kannur. അപ്പോൾ ഇന്നുണ്ടല്ലോ നല്ല മഴ കേട്ടോ. രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ്, ഫുൾ ടൈം മഴയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്കിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോവാം. പൊളിക്കൂ. ഏതാ വെള്ളച്ചാട്ടം എന്നല്ലേ? അടുത്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് പറയുന്നില്ല, നമുക്ക് നേരിട്ട് കാണാം. പറ്റും കുളിക്കണം അവിടെ പോയിട്ട്. ഓക്കെ, കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ട് അവിടെ നിന്ന് കുളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കുറേ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഇതിന് നമ്മളെ കണ്ണൂരിലുള്ള ഒരുപാട് വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ. അവിടെ പോയിട്ട് പല സ്ഥലങ്ങളിൽ ഞാൻ കുളിച്ചിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കുളിക്കാറുണ്ട്, വെള്ളച്ചാട്ടത്തിൽ തന്നെ. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് പറ്റും കുളിക്കാം. ഇവിടെ നമുക്ക് ഇടുന്ന് മഴക്കാലത്ത് ഞാൻ മെയിനായിട്ട് പോകുന്നത് വെള്ളച്ചാട്ടത്തിൽ, അതുപോലെ കുന്നിൻ്റെ മുകളിലേക്ക്. നിങ്ങൾക്ക് അറിയുന്നല്ലേ, കഴിഞ്ഞ വർഷം അതിൻ്റെ അപ്പുറത്തെ വർഷമായിട്ട് കുറേ വെള്ളച്ചാട്ടം കവർ ചെയ്തു. നമുക്ക് ശ്രീസ്ത വഴി അങ്ങനെ പോകാമല്ലേ? അത് നല്ല റോഡാണ്. പെരിയാരത്തേക്ക് പോകുന്ന റോഡില്ലേ, ആ റോഡ് അങ്ങനെ കയറിയിട്ട് നമുക്ക് നേരെ പെരിയാരം കഴിഞ്ഞ് അപ്പുറം കോരമ്പീടിൻ്റെ അപ്പുറത്തേക്ക് കൂടി അതിലൂട്ട് അങ്ങനെ കയറാം. ഓക്കെ, ആ എവിടത്തേക്കാണ് പോകുന്നവരുണ്ടേ? കിട്ടില്ല പോലത്തെ വെള്ളച്ചാട്ടം കേട്ടോ. നിങ്ങൾ ഞെട്ടും മഴ പൊടിയുന്നുണ്ടേ. അപ്പോൾ ക്യാമറയിലേക്ക് ഇങ്ങനെ വെള്ളം വീഴും കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ 1-2 വർഷം കൊണ്ട് പോയ വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാം പേര് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, വീഡിയോസ് ഒന്ന് കയറിയിട്ട് കാണാം. ഓക്കെ, ഒന്ന് നമ്മുടെ കൂടുതലും കണ്ണൂരിലെ വെള്ളച്ചാട്ടം കേട്ടോ. ഒന്ന് നമ്മളെ ചൂരൽ വെള്ളച്ചാട്ടം. അത് വർഷത്തിൽ മഴക്കാലത്ത് ഒരു 2-3 മാസമേ ഉണ്ടാവുള്ളൂ. നല്ല കനത്ത മഴ പെയ്യുന്ന സമയത്ത് വെള്ളച്ചാട്ടം ഉണ്ടാവുള്ളൂ അവിടെ. അത് പാറിന് മുകളിൽ മഴ പെയ്യുമ്പോൾ ആ വെള്ളം അങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ കാനായി വെള്ളച്ചാട്ടം, കാനായിക്കാനം വെള്ളച്ചാട്ടം, പിന്നെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം, പിന്നെ ആലക്കാട് ഭാഗത്ത് നമ്മൾ 3-4 വെള്ളച്ചാട്ടം ചെയ്തു. ഒന്ന് ചക്കക്കാനം വെള്ളച്ചാട്ടം, പിന്നെ ഏരിയം വെള്ളച്ചാട്ടം, അങ്ങനെ 3-4 വെള്ളച്ചാട്ടം. പിന്നെ ഹിഡനായി കിടക്കുന്ന വെള്ളച്ചാട്ടത്തിനൊക്കെ വീഡിയോ ചെയ്തിന് കേട്ടോ. അടിപൊളി വെള്ളച്ചാട്ടലുണ്ട് അവിടെ. അങ്ങനെ ആലക്കാട് 3-4 വെള്ളച്ചാട്ടം വീഡിയോ ചെയ്തിന്. പിന്നെ നമ്മുടെ ഏർക്കുണ്ട് വെള്ളച്ചാട്ടം, കാപ്പിമര വെള്ളച്ചാട്ടം, അങ്ങനെ കുറേ വെള്ളച്ചാട്ടം. പിന്നെ വയനാട് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം. അങ്ങനെ കിടക്കുന്നു വെള്ളച്ചാട്ടങ്ങൾ. അപ്പോൾ മഴക്കാലത്ത് കൂടുതൽ ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ കണ്ണൂർ തന്നെ വെള്ളച്ചാട്ടം നോക്കിയിട്ട് പോകാറുണ്ട്. കാരണം ഒരുപാട് വെള്ളച്ചാട്ടം ഉണ്ട് നമ്മുടെ കണ്ണൂർ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ വെള്ളച്ചാട്ടം. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ യൂട്യൂബ് ചാനൽ കയറിയിട്ട് കാണാം കേട്ടോ, വീഡിയോസ് ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ റോഡുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് പെരിയാരത്തേക്കുള്ള ഷോർട്ട് റോഡാട്ടോ, ശ്രീസ്ത റോഡ്, നെരുവമ്പുറത്തുനിന്ന് പെരിയാരത്തേക്കുള്ള. അപ്പോൾ ഇപ്പോൾ അടിപൊളി റോഡായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏതാ റോഡ് നൈസായിട്ടുണ്ട്, അടിപൊളി റോഡ്. പോകുന്നതെന്ന് അറിയുന്നില്ല, കിടിലൻ റോഡ്. ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് കുന്നാട്ടോ, കുന്നിൻ പ്രദേശം. നമ്മളങ്ങനെ പെരിയാരം എത്തിയട്ടാ, ഹൈവേ എത്തി. ചുടലെത്തിയട്ടാ, ചുടലയിൽ നിന്ന് ലെഫ്റ്റ് കേട്ടാ. ഇതാ ഈ റോഡ് അങ്ങനെ വിട്ടാൽ മതി. കുറേ ആൾക്കാർ ചോദിക്കും അവിടത്തേക്കുള്ള റൂട്ട് എങ്ങനെയാണ്, ഏത് വഴിയാണ് പോക്ക്. കാര്യം വെച്ചാൽ എല്ലാ സ്ഥലത്തേക്ക് പോകുന്നതും ഇതുപോലെ ബൈക്കിൽ പോകുമ്പോൾ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതെല്ലാം സ്കിപ്പ് ചെയ്ത് കളയുന്നതുകൊണ്ടാണ് കാര്യങ്ങൾ അറിയാത്ത കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടാലേ എങ്ങോട്ടേക്കാണ് റൂട്ട്, എവിടുന്നാണ് തെറ്റേണ്ടത് എല്ലാം അറിയുള്ളൂ. കാര്യം ഞാൻ ഇങ്ങനെ വണ്ടി പോകുമ്പോഴേക്കും അതെല്ലാം പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. എന്നിട്ട് നിങ്ങളൊന്ന് ഫാമിലിയിലായിട്ട് പോയിട്ട് അടിച്ച് പൊളിക്ക്. നിങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ പോകുന്ന സ്ഥലങ്ങൾ നിങ്ങളും കാണണം, നിങ്ങളും പോകണം, പോയിട്ട് എന്താ പറയുക എൻജോയ് ചെയ്യണം, അടിച്ച് പൊളിക്കണം. ഓക്കെ, ഏതാ വെള്ളച്ചാട്ടം എന്ന് പറയണ്ടേ? പറവൂർ കാരക്കുണ്ട്. അതാ ഗായ്സ്, അങ്ങനെ നമ്മളെത്തിയട്ടാ. അങ്ങനെ ഞാനെത്തി. ഏതാ വെള്ളച്ചാട്ടം എന്ന് പറയണ്ടേ? നമ്മുടെ കാരക്കുണ്ട് വെള്ളച്ചാട്ടം. ആൾക്കാരൊക്കെ ഉണ്ടോ? അതിലൂട്ട് പോകണം അങ്ങോട്ടേക്ക്. ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ച് ബൈക്കുണ്ട്. നല്ല കിടിലം പോലെ മഴയും പെയ്യുന്നുണ്ട്. ഗായ്സ് ഭയങ്കര മഴ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ.
പൊരിഞ്ഞ മഴ, ഒരു അരമണിക്കൂറായി ഇവിടെ നിൽക്കുന്ന കേട്ടോ. എന്താ ചെയ്യണ്ടേ? ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരിലിപ്പം പോയി. അപ്പോൾ ഒരു ഷെഡായിട്ട് ഇതൊരു ചായക്കട ശരിക്കും. ഇതാ ഒരു ചായക്കട, ഇതിപ്പോൾ ക്ലോസ് ആണ്, അടച്ചിട്ടുള്ളത്. ഇത് നമ്മളെ വണ്ടി അതാട്ടോ, വണ്ടി അവിടെ വെച്ചിന്. പിന്നെ റെയിൻ കോട്ട് എടുത്തിട്ട് വേറെ വഴിയില്ല. ഇനി എത്ര വെച്ചിട്ട് ഇവിടെ നിൽക്കുക, നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാട്ടോ. ഓക്കെ, ഏതായാലും ഇത് കാണിച്ചു തരാം. ഇവിടെ കുറച്ച് വണ്ടിയുണ്ടേ, കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് കുളിച്ച് തീർക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഇതാ കാരക്കുണ്ട് വെള്ളച്ചാട്ടം, കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് 4ാം വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റി. ഓക്കെ, ഇവിടെ കുറച്ച് അറിയിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, അങ്ങോട്ടേക്ക് വാഹനം കയറ്റുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ച് ബെറുകെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഒരു അരമണിക്കൂറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ നമുക്ക് ഇതുവഴിയാണ് പോകണ്ടേ. ഓക്കെ, പോന്നോ? മഴക്കോട്ടൊക്കെ ഇട്ട്. പിന്നെ ഒരു സംഭവം കാണിച്ചിട്ട് ഇത് കണ്ടോ, വേസ്റ്റ് നമ്മളെ വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഇടുന്ന സ്ഥലം കേട്ടോ. വരുന്നവർ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുക കേട്ടോ, വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ആൾക്കാർ നല്ലോണം വരുന്നുണ്ട്. അങ്ങനെ പറ, ഇങ്ങനെ കുറച്ച് ഇറങ്ങാനുണ്ട്, നമുക്ക് കുറച്ച് താഴോട്ട് പോകാനുണ്ട്. കാരക്കുണ്ട് വെള്ളച്ചാട്ടം. നമ്മ കഴിഞ്ഞ വർഷം വന്നിട്ട് ഇവിടുന്ന് വീഡിയോ ചെയ്തിന് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ട് കുളിച്ച് തിമിർത്തിന്. അപ്പം ഇന്ന് മഴയാണ്, കുളിക്കണോ നോക്കട്ടെ. നല്ല മഴയാട്ടോ, മഴ ഇങ്ങനെ പെയ്യാണ്. ഒരു ഇരുട്ടടിച്ചൊരു റൂട്ടാട്ടോ ഇത്. പിന്നെ ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ആർക്കും ആണെങ്കിലും വരാം. ടിക്കറ്റൊന്നുമില്ല. വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താ സൗണ്ട്, ഒരു ബീച്ചിൽ പോയൊരു ഫീല്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഭയങ്കര ഹൈറ്റിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം തന്നെ കേട്ടോ, നല്ല ഹൈറ്റിൽ നിന്നാണ് വരുന്നത് ഈ വെള്ളം. ഇത് ശരിക്കും എവിടെ നിന്നാണ് വരുന്നറിയാം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ വന്നപാട് ഒരു പോലീസുകാരനെ പരിചയപ്പെട്ടിന് ഇവിടെയുള്ള. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇവിടെ അല്ല വർക്ക് ചെയ്യുന്നത്, പുറത്തെവിടെയാണ് വർക്ക് ചെയ്യുന്നത്, തൃശ്ശൂർ ആവാത്തെവിടെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ഈ വെള്ളം വരുന്നത് വെച്ചാൽ അങ്ങ് ഇതുണ്ട്, ഓട് കമ്പനിയില്ലേ, ഓട് കമ്പനിക്ക് വേണ്ടിക്ക് കുഴിയെടുത്തിന്. അപ്പോൾ അവിടെ മഴക്കാലത്ത് എപ്പോഴും വെള്ളം ഉണ്ടാവുമല്ലോ, അവിടെ വെള്ളം നിറഞ്ഞിട്ട് പ്രസ്താവുന്ന സമയത്ത് അത് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വെള്ളം കൂടിയിട്ട് അങ്ങനെ ഇവിടെ എത്തുമ്പോൾ നല്ല വലിയ വെള്ളച്ചാട്ടമായിട്ട് വരുന്ന കേട്ടോ. ഇതാ വെള്ളച്ചാട്ടം. ഈരോട്ട് നടന്നു നോക്കുക, കുറച്ച് പണിയല്ലേ. ചെരുപ്പ് ഒഴുകിപ്പോകാമോ? നമ്മൾ ചെരുപ്പ് വേണ്ട, ചെരുപ്പ് ഒഴുകിപ്പോകാന്നറിയില്ല. സംഭവം വെച്ചാൽ വീട്ടിലേക്കുള്ള ഓസില്ലേ വെള്ളം പോകുന്നേ, ആ ഓസ് സെറ്റാക്കി കേട്ടോ. എന്തോ ലീക്കായിട്ട് ഉണ്ടെന്ന് തോന്നുന്നതാ. അപ്പോൾ അവരെ വീട്ടിലേക്ക് വെള്ളം പോകുന്നുണ്ടോ ഇവിടുന്ന്? കുറേ പിള്ളേരുണ്ട് കേട്ടോ, പിള്ളേരിങ്ങനെ കുളിക്കുന്നുണ്ട്. ആയോറാ ഭയങ്കര ഫോട്ടോ എടുപ്പ് കേട്ടോ മൊബൈലിൽ. എന്നാ ഇതാണ് വെള്ളച്ചാട്ടം. പിള്ളേർ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പോക്കായി കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറണം, അവിടെയൊക്കെ ആൾക്കാരുണ്ട് മുകളിൽ. വെള്ളം വരുന്നുണ്ടോ? ഇങ്ങനെ പോകും, ഭയങ്കര ശക്തിയിലാണ് വെള്ളം വരുന്നേ. കാലെല്ലാം പോകുമോ? നല്ല കിടിലം പോലെ ശക്തിയിൽ വരുന്ന വെള്ളം. ഞാൻ എന്തായാലും കുളിക്കുന്നില്ല കേട്ടോ. ഇവിടുന്ന് കുളിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. കണ്ടോ വരുന്ന ടോപ്പ് ഉണ്ടോ, ഏറ്റവും മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നതാ കേട്ടോ. എന്നിട്ട് ഇതുവഴി ഇങ്ങനെ പാസ്സാവും. നമ്മുടെ വെള്ളച്ചാട്ടം ഇതാട്ടോ, സൈഡിൽ നിന്ന്. ഇതാണ് സൈഡിൽ നിന്നുള്ള വ്യൂ. വരുന്നുണ്ടോ മുകളിൽ നിന്ന്? ഏറ്റവും ടോപ്പ് നിന്ന് ഇങ്ങനെ വരുന്നു കേട്ടോ. കണ്ടോ എന്തങ്ങനെ അതുവഴി പോകുന്നു. അപ്പോൾ നേരെ വരുമ്പോൾ ഇപ്പുറ സൈഡ് നോക്കിയാൽ ഫുൾ ക്വാറിയാട്ടോ, ക്വാറി. പഴയ എന്താ പറയുക, ഇപ്പം നിർത്തി, കുറേ വർഷങ്ങൾക്ക് മുമ്പേ നിർത്തിയതാട്ടോ ഇത്. കണ്ടോ അതിലോട്ടെല്ലാം വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്, കുറച്ചായിട്ട് ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നെല്ലാം വെള്ളം ഇങ്ങനെ താഴോട്ടേക്ക് വരുന്നുണ്ട് ചെറുതായിട്ട്. ഈ ഭാഗത്തുനിന്ന് വരുന്നതാണ് നല്ല രസമുണ്ട് കേട്ടോ, വെള്ളം വരുന്നതാണ്. കണ്ടോ ഇവിടുന്നൊക്കെ വെള്ളം ഇങ്ങനെ താഴോട്ടേക്ക് വരുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ ചുറ്റിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ക്വാറിയാണ്, ഫുൾ പാറയാണ് കേട്ടോ. പഴയ നിർത്തിവെച്ച സംഭവമാണ് ഇത്. പണ്ട് ഇവിടുന്ന് ഇതെടുത്തിട്ട് പാറ എടുത്തിട്ട് നിർത്തി വെച്ചാണ്. ഇവരൊക്കെ പോക്കായി കേട്ടോ, ഇവരെല്ലാം വന്ന് കുളിച്ച് തിമിർത്തതാ. പുതിയ പിള്ളേർ വന്നിട്ടുണ്ട്. കേട്ടോ വെള്ളം വരുന്ന നോക്കിയാൽ മുകളിൽ. അയ്യോ ആൾക്കാർ പോകാൻ പുതിയ ആൾക്കാർ ഇങ്ങനെ വരുന്ന കേട്ടോ ഇങ്ങോട്ടേക്ക്.
അതുകൊണ്ട് ചാറിലടിക്കുന്നുട്ടോ, ചാറിലടിച്ച് കയറും. എന്താ തണുപ്പെന്നറിയാ, എന്താ പൊന്നു. നോക്കി നടന്നിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഇത് വെള്ളം പോകുന്ന നോക്കിയാ ഇതെങ്ങനെ പോകട്ടോ. അപ്പോൾ നമുക്ക് ഇതുവഴി ഇറങ്ങിയിട്ട് പോവാം. അയ്യോ എന്താ ഇതാ വെള്ളച്ചാട്ടം. ഇതാ അതായത് ഇവിടുന്ന് ഒരു വെള്ളച്ചാട്ടം ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് കാണാം കേട്ടോ നമുക്ക്. ഇതുണ്ട് ഇവിടുത്തെ വീട്ടിലേക്കെല്ലാം പോകുന്ന വെള്ളത്തിൻ്റെ പൈപ്പാട്ട്. ഇത് ഓസ് എന്ന് പറയും. കണ്ടോ കയറിട്ട് കെട്ടിയിട്ടുണ്ടോ. ഇതുവഴി ഇങ്ങനെ ആ കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ താഴത്തെ വീട്ടിലേക്ക് പോകും. അതുവഴിയൊക്കെ കുറേ പൈപ്പ് പോകുന്നുണ്ട്, ഓസ് പോകുന്നുണ്ട് താഴോട്ടേക്ക്. ഗായ്സ് ഞാൻ കുളിക്കുന്നില്ല കേട്ടോ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുളിച്ചാൽ ശരിയാവില്ല. എന്നാൽ ഇപ്പോൾ സന്ധ്യാസമയമായി, മരുവായി. അപ്പോൾ ഇനിയിപ്പോൾ കുളിച്ചാൽ കുറേ ലേറ്റാവും. പിന്നെ ഉള്ളവരൊക്കെ ഇറങ്ങിയിട്ട് പോയി, അവിടെ കുളിക്കുന്നവരൊക്കെ കയറിയിട്ട് പോയി. ഇപ്പോൾ 3-4 പിള്ളേരുണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം പുതിയ പിള്ളേർ അവനെ കുളിക്കുന്നില്ല. അവനെ കുളിച്ചാലേ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് വന്നിട്ട് കുളിക്കുന്ന വീഡിയോയിലുണ്ട്. ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ, പഴയ വീട് പൊളിഞ്ഞിട്ടൊക്കെ പൊളിച്ചിട്ട് ഓടലിൽ ഇങ്ങനെ എടുത്ത് വെച്ചിന്. പഴയൊരു വീടാണ്. പിന്നെ ഈ സൈഡ് കുറേ ചക്കൻ്റെ പ്ലാവ് ഉണ്ട് കേട്ടോ, ചക്കപ്ലാവ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് നമ്മൾ 2-3 ചക്ക പറിച്ചു. അവിടെ എല്ലാം ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അതിൻ്റെ ആ പറമ്പിൻ്റെ ഓണറെ വീട് ആ ഭാഗത്തുള്ളതോ. അപ്പോൾ അവർ പറഞ്ഞ് ആ പറിച്ചു വന്നിട്ട് നമ്മൾ 2-3 ചക്ക പറിച്ചിട്ട് പോയി. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ മഴക്കാലത്ത് ചക്കയിൽ വെള്ളം കയറിയിട്ടുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവില്ല. അതാ പ്രശ്നം. ഗായ്സ് അപ്പോൾ ഇവിടുന്ന് പോക്കേട്ടോ നേരെ വീട്ടിലേക്ക്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.